ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്നാക്ക് ഐറ്റമാണ്. ഡയമണ്ട് അല്ലെങ്കിൽ റൊട്ടി, കൊങ്കിണി ഭാഷയിൽ ഇതിന് റൊട്ടി എന്നാണ് പറയുന്നത്. മൈദാ മാവ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നമ്മുടെ ചിപ്സ് ഐറ്റം പോലെ തന്നെയുള്ള ഒരു സ്നാക്കാണ്. ആദ്യം മധുരത്തിൻ്റെ റൊട്ടി അല്ലെങ്കിൽ ഡയമണ്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. ആദ്യം തന്നെ മൈദാ മാവ് നമ്മളിവിടെ എടുത്തിരിക്കുന്ന 1 കപ്പ് മൈദയാണ്. ആ 1 കപ്പ് മൈദയ്ക്ക് പഞ്ചസാര 1/2 കപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വേണമെങ്കിൽ കൂടുതലിടാം. പക്ഷെ നമ്മളിവിടെ കറക്റ്റ് മൈദയുടെ പകുതി അത്രയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ എള്ള്, കറുത്ത എള്ളാണ്, വെളുത്തതല്ല, കറുത്ത എള്ളാണ്. പിന്നെ വേണ്ടത് ഒരു 4-5 ഏലക്ക ഇതുപോലെ പൊടിച്ചിട്ട്, അതിൻ്റെ ഏലക്കയുടെ തൊണ്ട് വേണ്ട, നമുക്ക് ആ പൊടി, ഏലക്ക പൊടി മാത്രം മതി. പിന്നെ ഉപ്പ് ഒരു നുള്ളു മതിയാവും, ഒരുപാട് ചേർക്കണ്ട. പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഓയിൽ നമുക്ക് വറുക്കാൻ ആവശ്യത്തിനുള്ള ഓയിലും വേണം. അതുകൂടാതെ 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ ഈ മൈദ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും അതിലേക്ക് പുരട്ടാനും ആവശ്യമാണ്. പിന്നെ വേണ്ടത് വെള്ളം, അത് നമുക്ക് മിക്സിങ്ങിന് വേണ്ടിയിട്ടാണ് വെള്ളം വേണ്ടത്. ഇനി എങ്ങനെയാണ് അതിൻ്റെ മിക്സിംഗ് എന്ന് നോക്കാം. നമുക്ക് മിക്സിങ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മുടെ മൈദാമാവ് ഇട്ടു. ഇനി അതിലേക്ക് നമ്മുടെ എള്ള്, എടുത്ത് വെച്ചിരിക്കുന്ന എള്ള്, വീണ്ടും പറയുന്നു കറുത്ത എള്ളാണ് എടുക്കേണ്ടത്. പിന്നെ ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു മതി, കാരണം ഇത് മധുരത്തിൻ്റെയാണ് ഡയമണ്ട്, അപ്പോൾ ഒരു നുള്ളു ഉപ്പ് മതി. നമ്മുടെ ഓയിലും ഇട്ടിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. നോക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ നമ്മുടെ വെള്ളം ഉപയോഗിച്ചിട്ട് ബാറ്റർ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ആ ബാറ്റർ റെഡിയാക്കാം. ലേശം ഓയിലും കൂടെ നമുക്ക് അതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നേരത്തെ നമ്മൾ എടുത്തു വെച്ച മൈദാമാവിൻ്റെ ബാറ്റർ ഇതുപോലെ നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ ബോളാക്കുന്ന പോലെ ചെറിയ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ പോലെ തന്നെ ചപ്പാത്തി പരത്തണ പോലെ പരത്തിയതിന് ശേഷം ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇത് ഓരോന്ന് പരത്തി വയ്ക്കാം. ഇപ്പോൾ നമ്മൾ ചപ്പാത്തിയുടെ രീതിയിൽ പരത്തി വെച്ചിട്ടുണ്ട്. അത് നല്ല നൈസായിട്ട് പരത്തുക. അതിന് ശേഷം നമുക്ക് കട്ടിങ് ആദ്യം ഈ രീതിയിൽ താഴേക്ക് ഇതുപോലെ വരയിടുക. അതിന് ശേഷം ഇതുപോലെ ക്രോസായിട്ട് വരയിടുക. ഒന്ന് പിടിച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അത് ചിലപ്പോൾ മാവൊക്കെ ഒട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷേപ്പും ഡയമണ്ട് ഷേപ്പിൽ കിട്ടില്ല. ഒരെണ്ണം കൂടെ അതുപോലെ ഒന്ന് കാണിച്ചു തരാം. ആദ്യം താഴേക്ക് ഇതുപോലെ, അതിന് ശേഷം നമ്മൾ ക്രോസായിട്ട്, ഇപ്പോൾ ഒരു ചെറിയൊരു ബലം അതിൽ കൊടുത്താൽ കറക്റ്റായിട്ട് നമുക്ക് ആ രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് നമ്മുടെ ഡയമണ്ട്സ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചീനച്ചട്ടിയുടെ വലുപ്പം അനുസരിച്ച് നമുക്ക് ആ ചപ്പാത്തി എത്ര എണ്ണം കട്ട് ചെയ്തിടണമെന്ന് നോക്കുക. കാരണം ഞങ്ങളുടേത് ചെറിയ ചീനച്ചട്ടി ആയതുകൊണ്ട് ഞങ്ങൾ 2 ചപ്പാത്തിയുടെ ഡയമണ്ട് ഷേപ്പ് കട്ട് ചെയ്ത പീസസാണ് ഇട്ടിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ എല്ലാം ചപ്പാത്തി പോലെ പരത്തി നേരത്തെ കാണിച്ചു തന്ന ഷേപ്പ് അനുസരിച്ച് കട്ട് ചെയ്തതിന് ശേഷം വറുത്തെടുക്കുക.
ഇതിലിപ്പം നമുക്ക് മധുരമൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. പഞ്ചസാരപ്പാനി ഉണ്ടാക്കിയതിന് ശേഷമാണ് അത് ഇതിലേക്ക് മിക്സ് ചെയ്യലാണ്. അത് നമുക്ക് കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ എല്ലാം ഇതുപോലെ വറുത്ത് മാറ്റി വയ്ക്കുക. അതിൻ്റെ ആ വൈറ്റ് ഷെയ്ഡ് മാറി ഒരു ലൈറ്റ് കളർ ഷെയ്ഡാവും. അപ്പോൾ നമുക്ക് വറുത്ത് മാറ്റാം. അതിൻ്റെ ആ ഒരു ശബ്ദം മാറും. നമ്മൾ വറുത്തെടുക്കുമ്പോഴത്തേക്കും ശബ്ദം ഒരു വ്യത്യാസം വരും. ഇത് ഈ രീതിയിൽ നോക്കുമ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും നമുക്കത് വറുത്ത് കോരാം. ഇനി നമുക്ക് എല്ലാം ഇതുപോലെ വറുത്തെടുത്തതിന് ശേഷം പഞ്ചസാര പാവ് കാച്ചാൻ വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ പഞ്ചസാര പാവ് തയ്യാറാക്കാം. ആദ്യം നമ്മളൊരു പാനിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന പഞ്ചസാര ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. എടുത്തത് ഒരു അര കപ്പ് പഞ്ചസാരയാണ്. അപ്പോൾ അതിന് ഈക്വലായിട്ട് അര കപ്പ് തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം കുറച്ചുകൂടെ മുന്നിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇടാവുന്നതാണ് പഞ്ചസാര. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് അതിൻ്റെ ആ പാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ ഇതുപോലെ എടുത്തിട്ട് ഒരു നൂല് പോലെ വരും ആ പഞ്ചസാരയുടെ ലായനി. ഇങ്ങനെ ഇടയ്ക്കെടുത്ത് നോക്കണം. അപ്പോൾ ഒരു നൂല് പോലെ ഇങ്ങനെ അതുവരെ നമ്മളിങ്ങനെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് ഇരിക്കണം. അപ്പോൾ നമ്മുടെ പഞ്ചസാര പാവ് തയ്യാറായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് നമ്മുടെ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇങ്ങനെ ഒരു നൂല് വലിയുന്ന പോലെ വരും. ആ പാകം ആണ് ഇതിൻ്റെ കറക്റ്റ് പാവിൻ്റെത്. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വറുത്ത് വെച്ചിരിക്കുന്ന ഡയമണ്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മധുരത്തിൻ്റെ ഡയമണ്ട് അല്ലെങ്കിൽ റൊട്ടി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് എരിവ് ചില്ലി ഫ്ലേവറുള്ള ഡയമണ്ട് ശരിയാക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നേരത്തെ പറഞ്ഞ പോലെ ആ അളവിൽ തന്നെ 2 കപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ മധുരത്തെക്കാളും കുറച്ച് കൂടുതൽ ഇഷ്ടം എരിവിൻ്റെ ഈ ഡയമണ്ടാണ്. അതുകൊണ്ട് 2 കപ്പ് സെയിം കപ്പിൽ 2 കപ്പാണ് എടുത്തിരിക്കുന്നത് മൈദ. പിന്നെ വേണ്ടത് എന്നാന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ എള്ള്, കറുത്ത എള്ള്, 1/4 ടീസ്പൂൺ കായം, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. മുളക് പൊടി അതായത് നിങ്ങളുടെ എരിവ് എപ്പോഴും പറയുന്ന പോലെ തന്നെ കുറച്ച് സ്പൈസി ആയിട്ട് കുറച്ചുകൂടെ സ്പൈസി ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എരിവ് വ്യത്യാസപ്പെടുത്താവുന്നതാണ്. നമ്മളിവിടെ 2 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് വറുക്കാനുള്ള ഓയിൽ, വെള്ളം. പിന്നെ വറുക്കാനുള്ള ഓയിലിൽ തന്നെ നമ്മൾ കുറച്ച് മിക്സിങ്ങിനും എടുക്കുന്നുണ്ട്. ഈ ബാറ്റർ തയ്യാറാക്കുമ്പോൾ അതിലേക്ക് നേരത്തെ കാണിച്ചു തന്ന പോലെ തന്നെ ഇതിനും സെയിം മെത്തേഡ് തന്നെ. എരിവാന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ നമുക്കിനി അതിൻ്റെ മിക്സിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ മൈദാമാവ് തയ്യാറായിട്ടുണ്ട്. ഇനി അത് നമുക്ക് അതിലേക്ക് നമ്മുടെ എള്ള്, കായം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സിങ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമേ കുറച്ച് എണ്ണ ഇടാം. എന്നിട്ട് മിക്സിങ് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് നന്നായിട്ട് നമ്മുടെ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ തന്നെ അതേ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ച് ചപ്പാത്തി ബാറ്റർ പോലെ തന്നെ
റെഡിയാക്കണം. അതിനുശേഷം മധുരത്തിൻ്റെ ചെയ്ത പോലെ തന്നെ ബോളാക്കിയിട്ട് ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തി ഡയമണ്ട് ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്യണം. സെയിം പ്രൊസീജിയർ തന്നെ, ഞാൻ പറഞ്ഞ പോലെ വ്യത്യാസമാക്കി നമ്മുടെ പഞ്ചസാര ചില്ലി, അതാണ് വ്യത്യാസം. അപ്പം നമ്മുടെ ചില്ലി പൗഡർ ഇട്ടിട്ടുള്ള ഡയമണ്ട് ഇനി ചപ്പാത്തി പോലെ പരത്തിയിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയാണ്. അതിന് മുമ്പ് ഇതുപോലെ ചെറിയ ചെറിയ ബോൾ പോലെ ആക്കിയതിന് ശേഷം നോർമൽ ചപ്പാത്തിയുടെ പോലെ പരത്തുക. അതിന് ശേഷം കട്ട് ചെയ്യുക ഡയമണ്ട് ഷേപ്പിൽ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് ഈ ഡയമണ്ട്സ് ഇട്ടതിന് ശേഷം വറുത്തെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള നമ്മുടെ ഡയമണ്ട്സിൻ്റെ ബാറ്റർ ഇതുപോലെ ചപ്പാത്തിയുടെ ഷേപ്പിലാക്കി അതിന് ശേഷം കട്ട് ചെയ്ത് എല്ലാം വറുത്ത് മാറ്റുക. അപ്പോൾ നമ്മുടെ മധുരം എരിവ് ഡയമണ്ട് അല്ലെങ്കിൽ റൊട്ടി തയ്യാറായിട്ടുണ്ട്. മൈദാമാവ് ഉണ്ടെങ്കിൽ വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ആകെ ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യുമ്പോൾ മാത്രമേ ഒരു ഇത്തിരി ഷേപ്പ് വ്യത്യാസമോ എന്തെങ്കിലും വരുള്ളൂ. അല്ലാതെ തയ്യാറാക്കാനും എളുപ്പം തന്നെയാണ്. പിന്നെ ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഓൾമോസ്റ്റ് ഒരാഴ്ച അല്ലെങ്കിൽ 1.5 ആഴ്ച എത്രത്തോളം നിങ്ങൾക്ക് ക്വാണ്ടിറ്റി ഉണ്ട് അത്രത്തോളം ആ ഒരു ലോങ് ഗ്യാപ്പിൽ നിൽക്കും. 1.5 ആഴ്ചയൊക്കെ ആണെങ്കിൽ നിൽക്കും. വളരെ ടേസ്റ്റിയാണിത്. പിന്നെ എരിവിൻ്റെ ഡയമണ്ട് എന്ന് പറയുന്നത് നമുക്ക് ഉപ്പുമാവിന് പഴവും ഇതൊക്കെ ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് പൊടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇവിടെ ഉണ്ടാക്കുമ്പോൾ ഒക്കെ ആ രീതിയിൽ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഉപ്പുമാവിനും പിന്നെ ചായ, കട്ടൻ ചായ അതിൻ്റെ ഒക്കെ ഒപ്പം ചുമ്മാ ഒന്ന് കുറിക്കാനാണെങ്കിലും ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് നമ്മളുടെ അടുത്ത് കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മളോട് ഷെയർ ചെയ്യണം. ഇപ്പോൾ തരുന്ന സപ്പോർട്ട് ഇനിയും തരണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലെ വെറൈറ്റി കൊങ്കിണി ഡിഷസും അല്ല നോർമലി ഉള്ള ഡിഷസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ, ടേക്ക് കെയർ.